ഞാൻ നമ്മുടെ നാട്ടിൽ നമ്മുടെ ലൈഫിൽ നോർമലി നടക്കുന്ന ഒരു കാര്യം പറയാം. ഒരു കുട്ടി 5 വയസ്സ് വരെ വളരെ ഹാപ്പിയാണ്. ചിരി നിർത്തരുതിട്ടാ, ചിരി നിർത്തിയാൽ ഞാനും നിർത്തും. വളരെ ഹാപ്പിയാണ് അല്ലേ? 5 വയസ്സ് വരെ സ്കൂളിൽ പോണവരെ ഓടി ചാടി കളിക്കണു, വികൃതി കാട്ടണു, നല്ല ഹാപ്പിയല്ലേ? ആ സ്കൂളിൻ്റെ അഡ്മിഷൻ തുടങ്ങണത് മുതൽ ആ കുട്ടീൻ്റെ കാര്യം കഴിഞ്ഞ്. എൽ കെ ജിയിൽ എന്തായി? ABCD മര്യാദക്ക് പഠിച്ചാലാ യു കെ ജിക്ക് പോവുള്ളൂ. സ്ട്രെസ് തുടങ്ങിയില്ലേ? ഇല്ലേ? ഇത് നമ്മളെന്തായി ആ കുട്ടീനെ പഠിപ്പിച്ച് ABCD എന്ന് പറഞ്ഞാൽ അതൊരു സ്ട്രെസ്ഫുള്ളായിട്ട് നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കും. ഇത് കഴിഞ്ഞ് നിങ്ങളൊരു ഡോക്ടറോ എൻജിനീയറോ ആയിട്ട് നല്ല ജോലി കിട്ടണമെന്ന് സ്കൂള് മൊത്തം നമ്മളിത് കയറ്റിക്കൊടുക്കും ഇല്ലേ? 10th ആകുമ്പോഴത്തേനും മര്യാദക്ക് മാർക്ക് വാങ്ങിക്കോ, അല്ലെങ്കിൽ തീർന്ന് നല്ല അഡ്മിഷൻ കിട്ടൂല അല്ലേ? അപ്പം നമ്മൾ വിചാരിക്കും 10th കഴിഞ്ഞിട്ട് ഹാപ്പി ആവാന്ന് വിചാരിക്കും. 10th കഴിയണേങ്ങാട്ടി മുമ്പ് ദേ തുടങ്ങും 12th അഡ്മിഷൻ കിട്ടിയോ എന്നുള്ള ഭയങ്കരമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ലേ? 12th എവിടെ അഡ്മിഷൻ കിട്ടി, 12th നല്ല അഡ്മിഷൻ കിട്ടിയോ എന്നുള്ള ചോദ്യം അല്ലേ? നീ 12th ഒന്ന് കഴിഞ്ഞിട്ട് ഒരു 2 മാസം ബ്രേക്ക് എടുക്കാന്ന് വിചാരിച്ചോ എൻട്രൻസിനുള്ള അഡ്മിഷൻ എഴുതിയോ? എൻട്രൻസിന് എഴുതുന്നുണ്ടുള്ള ചോദ്യം അല്ലേ? ഇനി എൻട്രൻസിനൊന്ന് കിട്ടി ബ്രേക്ക് എടുക്കാന്ന് വിചാരിച്ചോ? അപ്പൊ പറയില്ല, MBBSഓ എൻജിനീയറിങ്ങോ ഡിഗ്രിയോ ഏതാച്ചാ കാറ്. ഇനി കോളേജ് നമ്മൾ അടിച്ച് പൊളിക്കാന്നൊക്കെ വിചാരിച്ച് സ്ട്രെസ്സൊക്കെ അടിച്ച് അതും കഴിഞ്ഞിട്ട് നമ്മളെന്താ വിചാരിക്കുക? അതൊന്ന് കഴിഞ്ഞ് വീട്ടിലൊന്ന് വന്ന് കയറുക. ലാസ്റ്റ് കോളേജിൻ്റെ എക്സാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് കയറുമ്പോഴത്തേനും അപ്പുറത്തെ വീട്ടിൽ നിന്ന് അമ്മായി വന്ന് ചോദിക്കും, മക്കളെ ജോലി വല്ലതും ആയോ, പെൺകുട്ടികളാണെങ്കിൽ കല്യാണം ആയോ എന്ന് ചോദിക്കും. അപ്പം എന്തായി, നീ എങ്ങനെയെങ്കിലും ഒരു ജോലി ആവാന്ന് വെച്ചാൽ ഇഷ്ടമുള്ളതോ ഇഷ്ടമല്ലാതെ ഏതെങ്കിലും ഒരു ജോലിയിൽ കയറും. കാരണം ആൾക്കാരോട് പറയണമല്ലോ എനിക്കൊരു ജോലിയായി എന്നുള്ളത് അല്ലേ? ആ ജോലിക്ക് കയറിക്കഴിഞ്ഞ അപ്പം ചോദിക്കും, എന്താ നിങ്ങൾ കല്യാണം കഴിക്കാത്ത, കല്യാണം കഴിക്കേണ്ട സമയമാണല്ലോ അതെന്ന്. എന്നാൽ ശരി, എങ്ങനെയെങ്കിലും ഒരു കല്യാണം കണ്ട് കഴിച്ച സമാധാനം കിട്ടാമെന്ന് വിചാരിച്ച ഒരു കല്യാണം കണ്ട് കഴിക്കും. കല്യാണം കഴിച്ച പിറ്റേ ദിവസം ചോദിക്കും, കുട്ടിയായോ എന്ന്. എന്നാൽ പിന്നെ കുട്ടിയായിട്ട് സന്തോഷമാവാന്ന് വിചാരിക്കുമ്പോഴോ, ഇനി ഈ കുട്ടീനെ വളർത്തി വലുതാക്കി കെട്ടിച്ചയക്കുന്നത് വരെ നിങ്ങൾക്ക് സ്ട്രെസ്സാണ് അല്ലേ? ഇതല്ലേ നമ്മുടെ നോർമലായ ചിന്താഗതി? ശരിക്കും ഇങ്ങനെയാണോ വേണ്ടത്? വെൻ യു ഹാവ് ടു ബി ഹാപ്പി. അതായത് നമ്മൾ ഇവിടെ നിന്ന് ജനിച്ചു, സ്കൂള്, കോളേജ്, ജോലി, ഇത് കഴിഞ്ഞ് ഒരു 60 വയസ്സായി റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ടോ നമ്മൾ ഹാപ്പി ആവാതിരിക്കണത്. റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ട് അപ്പത്തിനും ഇല്ലാത്ത അസുഖങ്ങളൊന്നുമില്ല, ഇങ്ങനെ നടന്നിട്ട് ഷുഗറുണ്ട് പ്രഷറുണ്ട് ആ അവസ്ഥ എത്തി, റൈറ്റ്? എപ്പോഴാണ് നിങ്ങൾ ഹാപ്പി ആവേണ്ടത്? ഇപ്പോൾ ഈ നിമിഷം. നിങ്ങളുടെ സ്കൂൾ ഡേയ്സ് മുതൽ, കോളേജ് ഡേയ്സ് മുതൽ, വർക്കിംഗ് ടൈം മുതൽ, എവറി മൊമെൻറ്റ് യു ലിവ് യു ഡിസേർവ് ടു ബി ഹാപ്പി. നമ്മളുടെ ഉള്ളിലേക്ക് നോക്കി നമ്മൾ ജീവിക്കാൻ തുടങ്ങിയാൽ നമ്മൾ ഹാപ്പിയാണ്. നമുക്ക് ദൈവം ഒരുപാട് ബ്ലെസ്സിങ് തന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ എവിടെ നോക്കുകയെന്നറിയോ? ചുറ്റും. അപ്പുറത്തെ വീട്ടിലത്തെ കുട്ടി. ഇപ്പം നിങ്ങൾ എന്താ പറയുക, കഷ്ടപ്പെട്ട് 95 മാർക്ക് വാങ്ങിയിട്ട് ഉമ്മ എനിക്ക് 95 കിട്ടിയെന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ടിന് എന്താ കിട്ടിയെന്ന് വയ്ക്കും. അതോടുകൂടി ആ 95 കിട്ടിയ സന്തോഷം അവിടെ തീരും. നമ്മളൊരു ഒരു ഒരു നല്ലൊരു ഡ്രസ്സിട്ട് വന്നിട്ട് ഫ്രണ്ട് അതിനും നല്ല ഡ്രസ്സിട്ടാലോ, അവിടെയും പോയി. നമ്മളെപ്പോഴും നമ്മുടെ ലൈഫിൽ നോക്കുന്നതിന് പകരം മറ്റുള്ളവരുടെ ലൈഫിൽ നോക്കി, മറ്റുള്ളവരുടെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വി ഫീൽ വി ആർ ലെസ്, വി ഫീൽ വി ആർ നോട്ട് ഗുഡ് ഇനഫ്. പാഷനിൽ ജീവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയോ? പാഷനിൽ ജീവിക്കുക, ജീ 1 മണിക്കൂറിൻ്റെ ക്ലാസ് കഴിയുമ്പോഴത്തേനും ആ എൻ്റെ പാഷൻ കണ്ടുപിടിച്ചു, ഇതിലാണ് ഞാൻ ജീവിക്കുക, ഒന്നും എത്താൻ പോണില്ല. ആദ്യം ഞങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു മോട്ടിവേഷണൽ ക്ലാസ് കേട്ടിട്ടും ലോകത്ത് ആരും നന്നായിട്ടില്ല.